ഹലോ മൈക്രോവേവിൽ ഒരു മഗ് ബ്രെഡ് പുഡിംഗ് അടിപൊളി ടേസ്റ്റിൽ. ഒരു ബ്രെഡിൻ്റെ കഷ്ണത്തിലേക്ക് അല്പം ബട്ടർ തേച്ച് കൊടുത്തതിന് ശേഷം അതിനെ നമുക്ക് ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇതിനെ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ടയും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ വനില എസൻസും 1/2 കപ്പ് പാലും കൂടി ചേർത്ത് ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു കോഫി മഗ്ഗിലേക്ക് ബ്രെഡ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിന് മുകളിൽ കുറച്ച് ചോക്ലേറ്റ് ചിപ്സോ ഉണക്കമുന്തിരിയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച പാലിൻ്റെ കൂട്ടൊഴിച്ച് കൊടുക്കാം. ഇത് തന്നെ നമ്മൾ ഇടകലർത്തി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ബ്രെഡ് ഒന്ന് അമർത്തി കൊടുക്കണം. ആ പാലിനകത്ത് അതെല്ലാം ഒന്ന് കുതിർന്ന് വരട്ടെ. ഏറ്റവും മുകളിൽ അല്പം ബ്രൗൺ ഷുഗർ ഇടുന്നുണ്ട്. 1.5 മിനിറ്റ് മൈക്രോവേവിൽ, 1 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം. അതിനുശേഷം 30 സെക്കൻഡ് കൂടി വെച്ച് കൊടുക്കാം. ഷാനി കുക്സ് ആൻഡ് ടോക്സ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നല്ല സൂപ്പർ പുഡിംഗ് ആണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കണേ.